ഞങ്ങൾ പരിശ്രമിക്കുന്നതും അത്തരമൊരു പൊതു അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാനാണ്. അതിനുതകുന്ന ഒരു പോലീസ് നയമാണ് കേരളത്തിലെ ശ്രീ പിണറായി വിജയൻ ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സർ, ജനങ്ങളുടെ സ്വൈര ജീവിതമാണ് പരമപ്രധാനം. ഈ കാര്യത്തിൽ ഒരുവിധ അനാസ്ഥയും ഒരു തലത്തിലും ഉണ്ടാവാൻ അനുവദിക്കുന്ന പ്രശ്നമേയില്ല. സർ, സമാധാനപരമായ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന രീതികളിലെ ഇല്ലാതാക്കുക എന്നതാണ് ഈ സർക്കാരിൻ്റെ നയം. ഈ കാര്യത്തിൽ വ്യക്തമായ നിർദ്ദേശം പോലീസിന് നൽകിയിട്ടുണ്ട്. സർ, ഇതിനർത്ഥം പോലീസിനെ കയറൂരി വിടുന്നു എന്നതല്ല. നിയന്ത്രിക്കേണ്ടത് കർശനമായി നിയന്ത്രിച്ചിട്ടുണ്ട്, നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. സർ, നടപടിയെടുക്കേണ്ടിടത്ത് നടപടിയെടുത്തും സർക്കാർ മുന്നോട്ട് പോവുകയാണ്. പോലീസ് സേനയിൽ ആരുടെയും വഴിവിട്ട ഒരു നീക്കവും അനുവദിക്കുന്നതല്ല. തെറ്റായ നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നവുമില്ല. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ ഒരു തരത്തിലും ഈ ഗവൺമെൻറ് അടിച്ചമർത്തുന്ന നടപടികൾ സ്വീകരിക്കുകയില്ല. അത് ഗവൺമെൻറ്റിൻ്റെ നയവുമല്ല. ഈ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അതിക്രമമുണ്ടായാൽ അത് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല. ആഭ്യന്തര സുരക്ഷ, സേവനകർമ്മ രംഗം എന്നീ മേഖലകളിൽ ടെക്നോളജി അധിഷ്ഠിത മുന്നേറ്റം സാധ്യമാക്കുകയാണ് കേരള പോലീസ്. സർ, സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷാ കാര്യങ്ങൾ ഉറപ്പാക്കാൻ പുതിയ ടെക്നോളജിയുടെ സഹായത്തോടുകൂടി കർമ്മ പരിപാടികൾ ആവിഷ്കരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ജാഗ്രതയോടെ നിൽക്കുന്ന പോലീസ് സേനയാണ് ക്രമസമാധാന പരിപാലനത്തിന് ആവശ്യമായിട്ടുള്ളത്. ഞാൻ തീരട്ടെ. അതിനുശേഷം ജനപ്രതിനിധികൾക്ക് പരിക്കേൽക്കുന്ന സ്ഥിതി ഒരു കാലത്തും ഉണ്ടായിക്കൂടാ. അതുണ്ടാകാതിരിക്കാനുള്ള നിതാന്ത ജാഗ്രത സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. MLA മാർക്ക് മർദ്ദനമേറ്റ സംഭവങ്ങൾ ഉണ്ടായ ഘട്ടങ്ങളിൽ കഴിഞ്ഞ സർക്കാർ സ്വീകരിച്ച നിലപാടല്ല ഈ സർക്കാരിൻ്റേത്. സർ, സഭയിൽ അംഗമായിരുന്ന വി ശിവൻകുട്ടിക്ക് പ്രകടനക്കാരുടെ കല്ലേറിൽ പരുക്കുപറ്റി എന്നാണ് പത്ര റിപ്പോർട്ടിൽ തന്നെ കാണുന്നത്. എന്ന് മറുപടി നൽകാനാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രി, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് തയ്യാറായത്. പരിക്കേറ്റ MLA ആക്രമിക്കാൻ പുറപ്പെട്ടു എന്നാണ് മറുപടി നൽകിയത്. സർ, ആ പരാതി ആഭ്യന്തരമന്ത്രിക്ക് ബഹുമാനപ്പെട്ട അന്നത്തെ എം എൽ എ കൊടുത്തിട്ടുള്ള പരാതി ആഭ്യന്തരമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട് എന്ന കാര്യമാണ് സഭയിൽ പറഞ്ഞത്. MLA മാർക്ക് മർദ്ദനമേറ്റ സംഭവങ്ങൾ ഉണ്ടായ ഘട്ടങ്ങളിലെല്ലാം ഇത്തരമൊരു നിലപാടായിരുന്നു UDFൻ്റെ ഭാഗത്തുണ്ടായത്. സർ, ഞാൻ സഭയിൽ അംഗമായിരുന്നപ്പോഴാണ് എൻ്റെ പുറത്തൊരു തൊലിയും ഉണ്ടായിരുന്നില്ല അടിച്ചിട്ട് പോലീസ്. ഞാൻ അന്ന് UDFൻ്റെ ഭരണകാലത്ത് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ സഭയിൽ എൻ്റെ ഷർട്ടഴിച്ച് ഈ ബനിയനഴിച്ച് ഞാൻ അദ്ദേഹത്തെ കാണിച്ച് എൻ്റെ പുറത്ത് തൊലി ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഈ ഗവൺമെൻറ് അനുവദിക്കുന്ന പ്രശ്നമേയില്ല. സർ, ഇത്തരമൊരു നിലപാട് ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ പരിശോധന നടത്തി ശരിയായ നിലയിൽ ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കൂ. കേട്ടതിന് ശേഷം പറയൂ. സർ, നിങ്ങളല്ലേ പവർ എഴുന്നേറ്റുന്നതിന് പ്രകോപിതരായത്? സർ, പവർ എഴുന്നേറ്റുന്നതിന് നിങ്ങൾ പ്രകോപിതരായില്ലേ? സർ, ഉയർന്നു വരുന്ന നിങ്ങൾ കാണിക്കുന്നെന്താ? ഇത് ശരിയല്ലത്. ഇരിക്കൂ. അവർ എഴുന്നേറ്റ് നിന്നപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടു, ഞാൻ അതിന് ഇരിക്കാൻ പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ അതെന്താ ചെയ്താലോ? ഇരിക്കൂ. സർ, ശരിയായ നിലയിൽ പ്രശ്നങ്ങൾ പരിശോധിച്ച് വീഴ്ച വരുത്തിയെന്ന് കണ്ടാൽ ഉദ്യോഗസ്ഥർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കും. അതാണ് ഈ സർക്കാരിൻ്റെ നയം. സർ, അതിനടിസ്ഥാനമായിട്ട് തന്നെ
ഗവൺമെന്റ് അന്വേഷണം നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സേവനോന്മുഖവും ജനസൗഹൃദപരവുമായ ഒരു സംസ്കാരം പോലീസ് മുമ്പോട്ട് വെക്കണം എന്നതാണ് ഗവൺമെന്റ് നൽകിയിട്ടുള്ള നിർദ്ദേശം. സർ, ഇവിടെ തന്നെ ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, സർ, ഇവിടെ പോലീസ് ഓഫീസർ ഇവിടെ പരീക്ഷാ ക്രമക്കേടുകളെ കുറിച്ച് പറഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ സിവിൽ പോലീസ് ഓഫീസർമാരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരീക്ഷയിൽ ക്രമക്കേടുണ്ടായി എന്ന കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമായി നടന്നു വരികയാണ്. പ്രതികളെ എല്ലാവരെയും തിരിച്ചറിഞ്ഞ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയിരുന്നു. കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന നിലയിൽ പരീക്ഷാ സമയത്ത് ഉപയോഗിച്ചു എന്ന് കരുതുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. സർ, യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ ക്രമക്കേട് സംബന്ധിച്ച ആരോപണത്തിന്മേൽ യൂണിവേഴ്സിറ്റിയുടെ അധികാരികൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സർ, ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ സഭയിൽ നിരവധി വട്ടം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. വാളയാറിൻ്റെ പ്രശ്നമായാലും അതുപോലെ തന്നെ സർവകലാശാല PSC പ്രശ്നമായാലും ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സർ, ഇവിടെ ഈ വരുന്ന 25-ാം തീയതി കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനമാണ്. 5 ചെറുപ്പക്കാർ വെടിയേറ്റ് മരിച്ച സംഭവം ഓർക്കുന്നത് നല്ലതാണ്. സർ, ഇവിടെ ബഹുമാന്യനായിട്ടുള്ള BT ബൽറാം ചെഗുവേരയെ സ്മരിച്ചത് നന്നായി. ചെഗുവേരയുടെ ആരാധകനായതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. സർ, ഇവിടെ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മറ്റു കാര്യങ്ങളെക്കുറിച്ച് നടപടികൾ സ്വീകരിക്കാൻ സാധിക്കൂ. സർ, ഒരു ഗവൺമെൻ്റ് എന്നുള്ള നിലയിൽ ഗവൺമെൻ്റ് മുമ്പാകെ ലഭിക്കുന്ന റിപ്പോർട്ട് പോലീസിൻ്റെതാണ്. ആ പോലീസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഗവൺമെൻറ് നിലപാട് സ്വീകരിക്കുക. ഇവിടെ അപ്പുറത്തിരിക്കുന്നവർ ഗവൺമെൻ്റ് ഭരണരംഗത്തുണ്ടായില്ലേ? ഏത് റിപ്പോർട്ടാണ് സ്വീകരിച്ചിരുന്നത്? അതുകൊണ്ട് പോലീസ് റിപ്പോർട്ട് തന്നെയാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി റിപ്പോർട്ടുകളാണ് വരിക. ഇതിനെല്ലാം പരിശോധിച്ചുകൊണ്ടുള്ള നിലപാടാണ് സ്വീകരിക്കുക. സർ, ഈ സഭയിലെ ബഹുമാന്യനായ ഒരു MLA തല തല്ലി പൊട്ടിച്ച് നിന്റെ MLA മതിയായില്ലടാ എന്ന് ആക്രോശിച്ച സുനീഷ് ബാബു എന്ന് പറയുന്ന ആ ACP പറ്റി യാതൊരു ആശങ്കയില്ലാത്ത DGP സ്വന്തം ഭാര്യയുടെ യാത്ര സുഗമമായില്ല എന്ന് പറഞ്ഞ് ആശങ്കപ്പെട്ടത് അങ്ങനെ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് ഏറ്റെടുത്ത് ദയവ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇത്തരം ഒരു സഭയിൽ ഉന്നയിക്കരുത്. സർ, ഞാൻ ബഹുമാനപ്പെട്ട അംഗത്തോട് നിങ്ങൾ പരിശോധിക്കൂ, പരിശോധിച്ചുകൊണ്ട് നിങ്ങൾ പറയൂ. ഈ കേരളത്തിൽ ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആക്ഷേപിക്കുക അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നിങ്ങൾ പരാമർശിക്കുന്നത്. ഓർക്കണം, DGP കുറിച്ച് അദ്ദേഹത്തിന്റെ ലോ ആൻഡ് ഓർഡറിനെ കുറിച്ചല്ല നിങ്ങളും ആലോചിക്കണമത്. അതുകൊണ്ട് ഈ കാര്യങ്ങളിലൊക്കെ കുറെ കൂടി ശരിയായ നിലപാട് സ്വീകരിക്കാൻ പരാമർശിക്കുന്നു. ഓർക്കണം, DGP കുറിച്ച് അദ്ദേഹത്തിന്റെ ലോ ആൻഡ് ഓർഡറിനെ കുറിച്ചല്ല നിങ്ങളും ആലോചിക്കണമത്. അതുകൊണ്ട് ഈ കാര്യങ്ങളിലൊക്കെ ഉറഭവിച്ചവരാണ് ഞങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട്. സർ, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ തന്നെ വിശ്വനാഥ് ഇവിടെയുണ്ട്. ഇതിനെല്ലാം ദൃക്സാക്ഷിയായിട്ടുള്ള വിശ്വനാഥ് ഉണ്ട്. വിശ്വനാഥുമായിട്ട് ശബരിനാഥ് അറിയാം. ശബരിനാഥും അതുപോലെ തന്നെ ഷാഫി പറമ്പിലും പോലീസുകാരുമായി സംസാരിച്ച് നിങ്ങൾ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്ത് നീക്കാനാണ് പോലീസ് ശ്രമിച്ചത്. ഒരു തരത്തിലുള്ള സംഘർഷം ഉണ്ടാക്കാനല്ല, ഇവരുടെ കൂടി നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് അവിടെ ഇത്തരം ഒരു നിലപാട് സ്വീകരിച്ചത്.
സാർ. അതുകൊണ്ട് ഈ സംഭവം സംബന്ധിച്ച് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ഒരാവശ്യവുമില്ല എന്നാണ് അറിയിക്കാനുള്ളത്.